friends, welcome back to my channel Shazeen's World. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പേ എത്തിയിട്ടുള്ള ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. ആമസോണിൽ നിന്ന് ഒരു പൂൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആ പൂൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. 1000 രൂപയാണ് പൂളിന്റെ റേറ്റ്. അപ്പൊ നമുക്ക് പൂളിന് അൺബോക്സ് ചെയ്തിട്ട് വരാം. ഇനി തുറന്നു നോക്കാം. കിട്ടി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് നമുക്ക് സാധനമുണ്ട്. ഇത് ഫുൾ വിറ്റ് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഫുള്ളായിട്ട് കുട്ടിയാണ് അസ്ഥി കൂട്ടിയിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് അസ്ഥിനായിട്ട് പുതിയൊരു വീഡിയോയിലേക്ക് വരാം. അടിത്തറ പാകി, ചുവര് കെട്ടിപ്പൊക്കി, മേൽക്കൂര വാർത്തു. അങ്ങനെ വീടുയർന്നു പൊങ്ങിയെന്റെ. വെക്കട്ടെ, വെച്ചോളൂ. അൾട്രാടെക് കൊണ്ട് വീട് ഉഗ്രനായി. ഏകദേശം അറിയാനായി ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങാൻ പോകുന്നു. കണ്ടില്ലേ? എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്ത ബൈ ബട്ടൺ ഞെക്കി പിടിക്കുക. ഇന്നൊരു പുതിയ വീഡിയോ കാണുന്നവരെ ബൈ ബൈ.